ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം മോൾക്ക് പനിയായിരുന്നു. അപ്പോൾ അവളുടെ പനി മാറിയപ്പോൾ ആ പനി എനിക്കും പിടിച്ച്, അപ്പോൾ ഒട്ടും വയ്യായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നല്ല ഓട്ടത്തിലായിരുന്നു, കാരണം ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജോലിയെല്ലാം റെഡിയായി വന്നപ്പോൾ, പേപ്പേഴ്സ് എല്ലാം റെഡിയായി വന്നപ്പോൾ കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ് അവർ പറയണത് SSLC ബുക്കിൽ ഇൻഷ്യൽ ഉണ്ട്, ആധാർ കാർഡിൽ ഇൻഷ്യൽ ഇല്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അക്ഷയയിൽ നല്ല ഓട്ടമാണ്. അപ്പോൾ ഒരു അക്ഷയ ചെന്നപ്പോൾ അവർ എൻ്റെ SSLC ബുക്കിൽ ഫോട്ടോയിൽ സീലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ലാസ്റ്റ് ഞങ്ങളത് പോസ്റ്റ് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാപ്പ അവിടെ 5:30 ടോക്കൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വാപ്പ ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് നോക്കിയ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളാണ് ഫാത്തിമ ഗേൾസ്. ഇത് 5 മുതൽ 10 വരെയാണ് ഇവിടെ, ഗേൾസ് മാത്രമേ ഉള്ളൂ. എല്ലാ കാസ്റ്റും ഉണ്ട് കേട്ടോ അവിടെ, മുസ്ലിംസും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും എല്ലാം ഉണ്ട്, ഗേൾസ് ഉള്ളേ ഉള്ളൂ. അപ്പോൾ പോസ്റ്റ് ഓഫീസിലേക്ക് വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണേണ്. ഇനി അവിടെ ചെല്ലുമ്പോൾ അവരെന്തെല്ലാം രീതികളാണ് പറയണമെന്ന് പറയാൻ പറ്റില്ല. ഇത് LP സ്കൂളാണ്, LKG മുതൽ ഒരു 4-ാം ക്ലാസ് വരെ ഉള്ളത് സ്കൂളാണ് ഇവിടെ. അപ്പോൾ പാപ്പ വിളിച്ചിരുന്ന് വരാൻ പറഞ്ഞിട്ട്, അങ്ങനെ ഞാൻ അവിടുന്ന് പതിയെ ഇങ്ങനെ നടന്നു പോണേണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച്, കാരണം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ആധാർ ശരിയാവണ വരെ എനിക്ക് ഇനി വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല. ഇനി അവർ പേപ്പേഴ്സൊക്കെ റെഡിയായിട്ട് ഇനി ആയി കിട്ടിയിട്ടൊക്കെ വേണം. ഇതിപ്പോൾ വേറെ ഒരു സ്കൂളും കൂടിയാണ്, സെൻറ്റ് മേരീസ് സ്കൂളാണ്. ഇതും ഗേൾസ് ഒള്ളിയാണ്. ഇത് ഇവിടെ എല്ലാ കാസ്റ്റും ഉണ്ട്. പിന്നെ ഇത് യേശുദാസിൻ്റെ വീടാണ്, കണ്ടില്ലേ, നമ്മുടെ പാട്ടുകാരൻ യേശുദാസിൻ്റെ വീടാണത്. അങ്ങനെ അതേ നടന്നതേ പോസ്റ്റ് ഓഫീസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തുറന്നിട്ടൊന്നുമില്ല, കാരണം എല്ലാവരും ഒന്നും ഉണ്ടില്ല, ഒത്തിരി പേരുണ്ട്. അപ്പോൾ എൻ്റെ വാപ്പ ഒന്ന് 5:30 വന്നിട്ടിട്ട് എനിക്ക് ഫസ്റ്റ് ടോക്കൺ നമ്പർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ തുറന്ന് ഇനി ഇവിടെ നോക്കണം എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ഇവർ